ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഫിറ്റ്നസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഗിവ് അവേനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഗിവ് അവേ എന്ന് പറയുന്നത് ഇപ്പോൾ 21 പേരായിട്ടുണ്ട്. അത് നിങ്ങൾ വേഗം ഒന്ന് 40ലേക്ക് വെറും 40 മതി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗിവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഗിവ് അവേക്ക് നമ്മൾ കൊടുക്കാൻ തീരുമാനിക്കുന്നത് 3 പേർക്കാണ്. ഗിവ് അവേ 3 പേർക്കാണ് കൊടുക്കുന്നത്. എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതേ എൻ്റെ ഒരു ഇതിൽ പറയാനുള്ളൂ. കമൻറ്റ് എല്ലാത്തിലും ഇടണം. ഏതാൾക്കാരാണോ എല്ലാത്തിലും കമൻറ്റ് ഇടുന്നത് അവർക്ക് ഗിവ് അവേ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഗിവ് അവേക്ക് എന്താണ് കൊടുക്കണതെന്ന് കുറേ പേര് വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ കൊടുക്കാൻ തീരുമാനിക്കുന്നത് അടുത്ത വീഡിയോ പറയാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.